ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ചേസിങ് മൈ ഡ്രീംസ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അറബിക് റൈസാണ്, ചിക്കൻ മദ്ഹൂത്ത്. ഇത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ശരിക്കും നമ്മൾ കപ്സൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടണിൽ ഇത് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. കീപ് വാച്ചിങ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാനൊരു ബിരിയാണി പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സാധാരണ ഇത് പ്രഷർ കുക്കറിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പൂ, ഏലക്കായ, ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. സ്പൈസസ് ഒക്കെ ഓയിലിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് 2 സവാള ചോപ്പ് ചെയ്ത് ചേർക്കാം. ഇത് ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ ഇതുപോലെ സ്ലൈസ് ചെയ്യാണ്ട് വേണമെങ്കിൽ കൊത്തി അരിഞ്ഞിട്ടും ചേർക്കാം കേട്ടോ. വലിയ സവാളയാണെങ്കിൽ 1 സവാള എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ മീഡിയം സൈസ് ആയതുകൊണ്ടാണ് 2 സവാള എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് 3 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചറും ഗാർലിക്കും കൂടിയിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്ക് കൂടുതലും ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചേർത്തിട്ടുള്ളത്. ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ അറബിക് മസാല ചേർത്ത് കൊടുക്കണം. ഈ അറബിക് മസാലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശരിക്കും നമ്മളുടെ അറബിക് റൈസൊക്കെ വെക്കുമ്പോൾ അതിന് ഫ്ലേവർ കൊടുക്കുന്നത് അറബിക് മസാലയാണ്. നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ അറബിക് മസാല. നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാനതൊന്ന് ജ്യൂസാക്കി എടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടത് വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും നമ്മുടെ ഒരു ഡിഷിന്. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ടൊമാറ്റോ പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 തക്കാളി വരെ ചേർക്കാം കേട്ടോ. നല്ലതുപോലെ വഴറ്റണം. ഇനി നമുക്ക് മൂടി വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും ടൊമാറ്റോ പേസ്റ്റൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് മതിയാകും. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇനി ഇത് കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കവും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ചേർന്ന് വന്നിട്ടുണ്ട്. ഇത് മതിയാകും. ഇനി നമുക്കതിലേക്ക് ഒരു ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഡ്രൈ ലെമൺ എല്ലാ വീട്ടിലും ഉണ്ടാവും, കാരണം അറബിക് റൈസ് ഇപ്പോൾ മിക്കവരും വെക്കുന്നതാണല്ലോ. ഇനി അഥവാ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാം. അത് ഡ്രൈ ലെമൺ ഇല്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ലെമൺ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നമുക്കതിലേക്ക് ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ സ്റ്റോക്കാണ്, അത് 1 2 നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാനായിട്ട്, കാരണം ഇതിൽ ഓൾറെഡി നന്നായിട്ട് ഉപ്പുണ്ടാകും. ഇപ്പോൾ നന്നായിട്ട് വഴന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ ചേർക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്കിന്ന് ഒക്കെ റിമൂവ് ചെയ്തിട്ടാണ് ചേർത്തത്. സ്കിന്നോട് കൂടിയിട്ട് ചേർക്കുന്നതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു 5 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആ ചിക്കൻ്റെ ആ റെഡ് കളറൊക്കെ മാറി നല്ലൊരു വൈറ്റ് കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റാം. ഇനി നമുക്കൊരു 15 മിനിറ്റ് നേരം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടിയും ഒരു 5 മിനിറ്റിൻ്റെ വേവും കൂടി ഉണ്ട്. പക്ഷേ അത് ഇനിയിപ്പോൾ വേവിക്കേണ്ട, കാരണം നമ്മൾ റൈസിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്നും കൂടി വെന്തോളും. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ശരിക്കും ഈ 1 കിലോ ചിക്കന് നമുക്ക് 3 കപ്പ് റൈസൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പക്ഷേ ഇവിടെ 2 കപ്പ് എടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അരി പൊടിഞ്ഞു പോകരുത്, കാരണം അരമണിക്കൂർ നമ്മൾ സോക്ക് ചെയ്തതല്ലേ. ഇനി നമുക്കതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചത്. 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഓപ്പൺ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ് വരുന്നത്. അറബിക് മസാലയുടെ ഒക്കെ നല്ല ഫ്ലേവർ ഉണ്ട്. എല്ലാവരും ഈ റൈസ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അൺടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.